ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. സ്ട്രീറ്റ് ഫുഡ് സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിന്ന്. നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് നോക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കാളാനാണ് കേട്ടോ. കാളാൻ എന്ന് വെച്ചാൽ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആദ്യം ഞാൻ കാളാൻ എന്താണെന്ന് പറയാം. മഷ്റൂമിന് പറയുന്ന പേരാണ് കാളാൻ എന്ന്. പക്ഷെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒറിജിനൽ കാളാനല്ല കേട്ടോ. അത് കൂടുതലും മിക്സ് ആയിരിക്കും. ഒന്നുകിൽ കോളിഫ്ലവറും മഷ്റൂമും കൂടിയുള്ള മിക്സ് ആയിരിക്കും. അത് നമുക്ക് വീട്ടിലുണ്ടാക്കാനും പറ്റും. പക്ഷെ ഞാൻ മഷ്റൂമിന് പകരം വേറെ 2 കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇന്ന് കാളാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. കുറച്ചും കൂടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഹെൽത്തിയും ആയിരിക്കും. പ്രിസർവേറ്റീവ്സും കളേഴ്സും ഒന്നും ആഡ് ചെയ്യാണ്ട് നാച്ചുറലായിട്ടുള്ള കാളാനും കിട്ടും. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കാളാൻ ഉണ്ടാക്കാനായിട്ട് ആദ്യം ആവശ്യം ക്യാബേജാണ്. അപ്പം ഈ ക്യാബേജ് 1 കപ്പ് പൊടിയായി നുറുക്കിയെടുത്തതാണ്. അതൊരു കപ്പ് ആഡ് ചെയ്യാം. പിന്നെ കോളിഫ്ലവറാണ് ആവശ്യം. ഇത് ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള കോളിഫ്ലവറാണ്. അതും 1 കപ്പ് ആഡ് ചെയ്യാം. ഇനി 1/2 കപ്പോളം മൈദ ചേർത്ത് കൊടുക്കണം. ഇനി കോൺഫ്ലവറാണ് വേണ്ടത്. കോൺഫ്ലവർ 1/2 കപ്പോളം ഉണ്ട്. നെക്സ്റ്റ് ഗരം മസാലയാണ് വേണ്ടത്. അത് 1 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കണം. അടുത്തത് മുളക് പൊടിയും നമ്മുടെ എരിവിനനുസരിച്ച് 1 സ്പൂൺ ആഡ് ചെയ്യണം. ഇനി കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതിയാവും കേട്ടോ. നോക്കിയിട്ട് ബാക്കി ആഡ് ചെയ്താൽ മതി. ഇനി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം ഉപ്പ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് തിളച്ച എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കാം. ഒരു 10 മിനിറ്റ് ചെറിയ ചൂടിൽ വെച്ചാൽ തന്നെ അത് വെന്തിട്ടുണ്ടാകും. സോ ഇനി ഓരോന്നായിട്ട് മറിച്ചിട്ട് വേവിക്കണം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന പക്കോട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ ചെറിയ പീസുകളാക്കി ഇതിനെ പിച്ചെടുക്കണം. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ ആഡ് ചെയ്ത ശേഷം അതിലോട്ട് സവാള ആഡ് ചെയ്യണം. സവാള നന്നായി മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത്, മുഴുവനായിട്ട് വെന്തും പോകരുത്. ഒരു പകുതി വേവോളം വേവിച്ചെടുക്കണം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. അത് ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി മുളക് പൊടി 1/2 സ്പൂൺ, മല്ലിപ്പൊടി 1/2 സ്പൂൺ, ഗരം മസാലയും 1/2 സ്പൂൺ, ഉപ്പ് ഒരു 1/4 സ്പൂൺ ആഡ് ചെയ്യണം. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 4 മിനിറ്റ് ചെറു തീയിൽ മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്നത് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇനി ഇതൊരു തക്കാളി കുറച്ച് വെള്ളത്തിൽ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ പ്യൂരിയാണ്. കടയിലാവുമ്പം അവർ ടൊമാറ്റോ സോസൊക്കെ ആഡ് ചെയ്യും. നമ്മൾ വീട്ടിലല്ലേ ചെയ്യുന്നത്, കുറച്ചും കൂടെ ഹെൽത്തി ആയിക്കോട്ടെ, അപ്പോൾ പ്യൂരി ആഡ് ചെയ്താൽ മതി. ഇനി ഒരു അരക്കപ്പോളം വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കൊരു കോൺഫ്ലവർ മിക്സ് റെഡിയാക്കണം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1 കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്യാം. ഇനി ആ കോൺഫ്ലവർ മിക്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാളാനിലോട്ട് ഒഴിക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ടൊരു 2 മിനിറ്റ് ഇളക്കി കൊടുത്താൽ നമ്മുടെ കാളാൻ റെഡിയായി. ഇനി ഇതൊരു പാത്രത്തിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നിങ്ങളിപ്പോൾ വിചാരിക്കും ഇതെന്താ കളറില്ലല്ലോ എന്ന്. കടയിലാകുമ്പം അവർ കളേഴ്സൊക്കെ ഫുഡ് കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമുക്ക് തരിക. നാച്ചുറലായിട്ട് ഉണ്ടാക്കണമല്ലേ കുറച്ചും കൂടെ നല്ലത്. ഇനി നമുക്കതിൻ്റെ മേലെ കുറച്ച് മല്ലിയില മുറിച്ചിടാം. അതുകൂടാതെ തന്നെ കുറച്ച് ഉള്ളിയും കൂടെ മുറിച്ചിടാം. നമുക്ക് കടയിലൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെയല്ലേ കിട്ടുക. അങ്ങനെ നമ്മുടെ കാളൻ റെഡി ആയിട്ടോ. എത്ര ഈസിയല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല അതിൻ്റെ കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടെ ഞെക്കിക്കോട്ടോ. അപ്പോൾ വേറൊരു സ്ട്രീറ്റ് ഫുഡ് റെസിപ്പി ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ.